ഹായ് നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് എഗ്ഗ് ഫ്രൈഡ് റൈസ് ആണ്. എഗ്ഗിന് പകരം നിങ്ങൾക്ക് പനീറോ ഇനി അതല്ലെങ്കിൽ കോളിഫ്ലവറോ അല്ലെങ്കിൽ വെജിറ്റബിൾ മാത്രമായിട്ടൊക്കെ നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റും. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുകയാണ്, വളരെ പെട്ടെന്ന് എങ്ങനെ ഇതുപോലെ നമുക്ക് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 2.5 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. നോർമലി നമ്മൾ ഫ്രൈഡ് റൈസ് തയ്യാറാക്കും അല്പം നീളമുള്ള അരിയൊക്കെയാണ് പല സ്ഥലങ്ങളിലും തയ്യാറാക്കുക. അപ്പോൾ നമ്മളിവിടെ ബിരിയാണിക്കൊക്കെ വാങ്ങിയ കൈമ റൈസ് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഫ്രൈഡ് റൈസ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ കഴുകിയെടുക്കുക. അര മണിക്കൂർ ഇത് കുതിർത്തും വെക്കുക. അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇത് നമ്മൾ ഏതിലാണോ അരി വേവിക്കുന്നത് അതിലേക്ക് ഒഴിച്ചെടുക്കാം. എന്നിട്ട് അരിയുടെ മോൾ ഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ. ഒരുപാട് വേവ് ആവശ്യമില്ല, ഒരു 3/4% വേവാകുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അല്പം ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇതേ ഒരു നാരങ്ങയുടെ പകുതി നമ്മൾ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ ഈ എടുത്ത അരി എന്ന് പറയുന്നത് കുക്കറിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് വെന്ത് പോകും, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് വേവിച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇതേ വെള്ളമൊക്കെ വറ്റി നമ്മുടെ റൈസൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. സത്യത്തിൽ അല്പം വേവൊന്ന് കൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, ഇത് നമുക്കിനി നേരെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഊറ്റിയെടുക്കാം. അപ്പോഴത്തേക്കും ആ അരിയൊക്കെ ഒന്നും കൂടി ഒന്ന് സ്ട്രോങ് ആവും. ഇനി അതും അല്ലെങ്കിൽ അല്പനേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഇനി നമ്മൾ എഗ്ഗ് ഫ്രൈഡ് റൈസിനുള്ള എഗ്ഗ് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു അടി കട്ടിയുള്ള പാത്രം എടുക്കാം. ഒരു ടീസ്പൂൺ ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതേ ഞാനൊരു 3 എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതേ ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒന്ന് കോരി മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു ലെവലിൽ വേണം നമുക്ക് എഗ്ഗ് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി വീണ്ടും ഒരു കടായി വെക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വെളുത്തുള്ളിയുടെ പച്ച മണക്കൊന്ന് മാറിക്കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള ഉള്ളി, വലിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതേ ഉള്ളിക്ക് ഇതുപോലെ വഴന്നു വന്നാൽ 1/4 കപ്പ് നമ്മൾ ക്യാരറ്റ് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതാണ്, അതും കൂടി ഒന്ന് ചേർത്തെടുക്കാം. കൂടെ ബീൻസ്, 6-7 ബീൻസ് ഉണ്ട്, അത് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തത്. പിന്നെ ഗ്രീൻ പീസ് 1/4 കപ്പ് ഉണ്ട്. ഇത് ഫ്രോസ്റ്റഡ് ഗ്രീൻ പീസ് ആണ്, നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. എല്ലാം കൂടി ഇതേ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ചേർത്തെടുക്കാം. ഇതൊരു 1/2 ക്യാപ്സിക്കം ഉണ്ട്. ഇതും കൂടി ചേർത്തിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പം നമ്മളെ വെജിറ്റബിൾസൊക്കെ നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പം ടോട്ടൽ ഒരു 5 മിനിറ്റ് നമ്മൾ വെജിറ്റബിൾസ് വഴറ്റിയിട്ടുണ്ട്, അത്ര മതി. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച നമ്മുടെ റൈസ് ഇതിലേക്ക് ചേർത്തെടുക്കാം. ഞാൻ അല്പനേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത നമ്മുടെ എഗ്ഗ് അതും കൂടി ഇതിലേക്ക് ചേർത്തെടുക്കാം. ഇനി വേണ്ടത് സോയാ സോസ് ആണ്. ഞാനിവിടെ 1 ടീസ്പൂൺ സോയാ സോസ് ചേർക്കുന്നുണ്ട്. ഇത് ഡാർക്ക് സോയാ സോസ് ആയതുകൊണ്ട് തന്നെ 1 ടീസ്പൂൺ മതി. എന്നിട്ടിനി നമ്മളിത് നന്നായിട്ട് എല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം അല്പം ഒന്ന് കൂട്ടിക്കൊടുക്കണം. ഇപ്പം ഇതേ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ്, എഗ്ഗ് ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. റൈസിലൊക്കെ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തതാണ്, നിങ്ങൾ ടേസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപ്പ് ചേർക്കുക. അപ്പോൾ ഇതേ നമ്മൾ ഹൈ ഫ്ലെയിമിൽ 3-4 മിനിറ്റ് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്ത നമ്മുടെ എഗ്ഗ് ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയായി കഴിയും. അപ്പോൾ നമുക്കിത് എളുപ്പത്തിൽ തയ്യാറാക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് എല്ലാം നമ്മൾ തലേന്ന് നമ്മളിത് റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ്. അരി പോലും വേവിച്ചിട്ട് ഇതുപോലെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഒട്ടും സമയം കളയാതെ പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എഗ്ഗ് കൂട്ടാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് പനീറിലോ അല്ലെങ്കിൽ കോളിഫ്ലവറിലോ ഒക്കെ ഇത് നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഫ്രൈഡ് റൈസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.